നമസ്കാരം. ജി ജി എം ജി എച്ച് എസ് എസ് ചാലപ്പുറം സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് നടത്തുന്ന റേഡിയോ ഗണപതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർഷക ദിനം. നമ്മൾ എത്രയൊക്കെ പുരോഗമനപരമായി ഉയർന്നാലും നമുക്ക് ഭക്ഷണം ലഭിക്കണമെങ്കിൽ ഏതെങ്കിലും കർഷകൻ എവിടെയെങ്കിലും കൃഷി ചെയ്താലേ ലഭിക്കൂ. ഇന്ന് നമ്മൾ റേഡിയോ ഗണപതിയിലൂടെ ഒരു കർഷകനെ പരിചയപ്പെടാൻ പോവുകയാണ്. 23 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം ഇന്ന് ഔഷധ സസ്യങ്ങൾക്കും ജൈവകൃഷിക്കും വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച അബ്ദുൽ റസാഖ് എന്ന കർഷകനെ. കർഷക മിത്ര അവാർഡ് തുടങ്ങി നിരവധി അവാർഡുകൾ നേടിയൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹവുമായുള്ള അഭിമുഖം റേഡിയോ ഗണപതിയിലൂടെ നമുക്ക് കേൾക്കാം. നമസ്കാരം സാർ. എൻ്റെ ആദ്യത്തെ ചോദ്യം ഇതാണ്, പ്രവാസി ജീവിതം അവസാനിപ്പിച്ചാണ് താങ്കൾ ഇവിടെ വന്ന് കൃഷിയിൽ ഏർപ്പെട്ടത്, അതിൽ താങ്കൾ സംതൃപ്തനാണ്? ഗൾഫിൽ 100,000 രൂപയിലധികം ശമ്പളം വാങ്ങിയിരുന്ന ആളാണ് ഞാൻ. അവിടെ നിന്നൊന്നും കിട്ടാത്ത ഒരു സംതൃപ്തിയാണ് ഇപ്പോൾ ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്നത്. ഈ കൃഷി വീടിൻ്റെ ചുറ്റുഭാഗം കൃഷി തുടങ്ങിയവരുകൂടി ഞങ്ങൾക്ക് രോഗങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ആശുപത്രിയിൽ ബന്ധപ്പെടേണ്ട, ആശുപത്രിയിൽ കയറേണ്ട ആവശ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ അടുത്ത ചോദ്യം ഇതാണ്, കൃഷിയോടൊന്നും താല്പര്യമില്ലാത്ത ഒരു തലമുറയാണ് നമുക്ക് ചുറ്റും ഇപ്പോൾ വളർന്നു വരുന്നത്. അവരോട്, അതായത് ഈ പുതിയ തലമുറയോട് എന്ത് സന്ദേശമാണ് താങ്കൾക്ക് നൽകാനുള്ളത്? ഫലം എത്ര മാറിയാലും കഴിക്കുന്ന ഭക്ഷണം രുചിയിലും നിറത്തിലും ആകൃതിയിലും മാറ്റം വന്നാലും കൃഷിയും കർഷകനും ഇല്ലാതെ നമ്മുടെ വിശപ്പ് മാറ്റാൻ കഴിയുന്ന എന്തെങ്കിലും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾ പഠിച്ച് എത്ര ഉയര ഉന്നതിയിലെത്തിയാലും സ്വയം കൃഷി ചെയ്യുകയോ കൃഷി ചെയ്യുന്നവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അത് നമ്മുടെ നിലനിൽപ്പിനും അത്യാവശ്യമാണ്. താങ്കളുടെ കൃഷിയിടത്തിൽ ചെടികൾക്ക് പാട്ട് കേൾപ്പിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടുള്ള ഗുണം അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്, അത് ഞങ്ങളോടൊന്ന് പങ്കുവെക്കുമോ? നമ്മുടെ സ്കൂളുകളുടെ മുറ്റത്ത് വളരുന്ന മാവുകളും തെങ്ങുകളും നന്നായി വളരുകയും നല്ല കായ്ഫലങ്ങൾ തരികയും ചെയ്യുന്നു. അവർ കുട്ടികളുടെ പാട്ടുകളും കളികളും കണ്ട് ആസ്വദിച്ച് വളരുന്നു. പാട്ട് ചെടികൾ കേൾക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അടുത്ത ചോദ്യമാണ്, അക്വാപോണിക്സ് കൃഷിരീതിയെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? കുറഞ്ഞ സ്ഥലത്ത് മീനും പച്ചക്കറിയും ജൈവ രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു രീതിയാണ് അക്വാപോണിക്സ്. എൻ്റെ ഏറ്റവും അവസാനത്തെ ചോദ്യമാണ്, ഇപ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ് കൃഷി ചെയ്യാൻ സ്ഥലമില്ല എന്ന്, അവരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? കൃഷി ചെയ്യാനുള്ള നല്ലൊരു മനസ്സുണ്ടെങ്കിൽ സ്ഥലം നമ്മുടെ ചുറ്റുപാടും തന്നെ ഉണ്ട്. 1 സെന്റ് സ്ഥലം പോലും ഇല്ലാതെ 100 കണക്കിന് ഏക്കർ കൃഷി ചെയ്യുന്ന ഒരുപാട് മാതൃകകൾ നമ്മുടെ അയൽപക്കത്ത് തന്നെ ഉണ്ട്. വളരെയധികം നന്ദിയുണ്ട് ഞങ്ങളുടെ ഈ റേഡിയോ ഗണപതിൻ്റെ അഭിമുഖത്തിൽ സാർ പങ്കെടുത്തതിനും സാറിൻ്റെ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചതിനും. ഒരുപാട് നല്ല കർഷകർ നമ്മുടെ സമൂഹത്തിൽ നിന്നും പുതിയ തലമുറയിൽ നിന്നും ഉത്ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ റേഡിയോ ഗണപതി ഇവിടെ അവസാനിക്കുന്നു. നന്ദി.